ബ്രീഫായിട്ട് നമുക്ക് നോക്കാം. അതിന് ഇൻഷാ അള്ളാഹു തൗഫീഖ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റുള്ളൂ. അല്ലാതെ കാരണം അതിൻ്റെ ഒരു രീതി കണ്ടാൽ തന്നെ നമുക്കറിയാം. ഇടക്കാലത്ത് വന്ന റിപ്പോർട്ടൊക്കെ പലരും വായിക്കുന്നതാണ്. ഒരു ടൂറ് പോയി കഴിഞ്ഞാൽ ഒരു ഡോക്ടറും സംഘവും ഒരു കുന്നിൻ്റെ മുകളിൽ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ഒരാൾക്ക് അപകടം പറ്റുന്നു, വേറെ ചിലർ രക്ഷപ്പെടുന്നു. അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അത് വലിയൊരു തൗഫീഖ് തന്നെ വേണം അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളത്. എന്നാൽ എന്താണ് ഈ പ്രതിഭാസമെന്നും പൊതുവെ മനുഷ്യന്റെ ആ അള്ളാഹു തന്ന കഴിവിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് നമുക്ക് ഒന്ന് ജസ്റ്റ് പഠിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ചെറിയ രീതിയിൽ ഈ വിനീതന്റെ ചെറിയ അറിവ് വെച്ച് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം അതിലൊക്കെ എന്തെങ്കിലും സാധാരണ ഞാൻ ക്ലാസ്സിന്റെ മുമ്പ് പറയാറുണ്ട്, എന്തെങ്കിലും നാട്ടിൽ നല്ല ഇടിയുണ്ട് ഉസ്താദേ, നബൂസ്നാൻ ഉസ്താദ് പറയുന്നുണ്ട്, ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ ആകെ പേടിച്ച് ആകെപ്പാടെ പിന്നെ അതെ 2 ഇലക്ട്രോണിക് ചോക്കിന്റെ ട്യൂബ് എൻ്റെ വീട്ടിലും പോയി ഒരു ഇടി മിന്നലില്. പിന്നെ അവസരം കിട്ടുമ്പോൾ ചിലപ്പോൾ ഒന്ന് ആ മെയിൻ സ്വിച്ച് ഓഫാക്കിയൊക്കെ വെക്കും. എന്ന് വെച്ചാൽ എപ്പോഴാണ് വരിക എന്ന് വിചാരിച്ച് നമുക്കിപ്പോൾ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഇടിമില്ല എപ്പോഴാണ് ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. ഒരുപാട് സ്ഥലങ്ങളിൽ ഫാനും അതുപോലെ പല ഉപകരണങ്ങളും പോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ലാപ്പ് ഓഫാക്കുന്നതല്ലേ. അപ്പോ അത് എപ്പോഴാണ് രാത്രി സമയങ്ങളിൽ വരാൻ ചിലപ്പോ അല്ലെങ്കിൽ ചില സമയത്ത് ഏത് സമയത്തും വരാം, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്കങ്ങനെ ഓഫ് ആക്കണമെങ്കിൽ നമ്മുടെ മെയിൻ സ്വിച്ച്, നല്ല മെയിൻ സ്വിച്ച് ആ വലിയ പഴയ ടൈപ്പ് തന്നെ വേണം. ചെറിയ ഇപ്പം ഈ ബ്രേക്കർ ടൈപ്പൊന്നും ഓഫാക്കിയിട്ടൊന്നും വലിയ ഫലമൊന്നും കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, കഴിഞ്ഞ 2 ദിവസം മുമ്പ് അയാളുടെ വീട്ടിലുള്ള വലിയ LCD ടിവിയും ഒരുപാട് സാധനങ്ങൾ പോയി എന്ന് പറഞ്ഞു. അപ്പോ മെയിൻ സ്വിച്ചിന് പരമുള്ള ആ ബ്രേക്കർ സാധനം ഓഫ് ആക്കിയിട്ടും ഫലം കിട്ടിയില്ല എന്ന്. അപ്പോൾ ഇത് ഭയങ്കര വോൾട്ടേജ് ആയതുകൊണ്ട് ചിലപ്പോൾ ഓഫ് ചെയ്താൽ പോലും ഈ ചെറിയ നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങളിൽ പറ്റുന്നതായിട്ട് കാണപ്പെടുന്നു. കാരണം അതിൻ്റെ ആ ശക്തി അത്രയും കൂടുതലാണ്. ഏതായാലും നമുക്ക് അതിൻ്റെ ആ ഒരു എന്താണ് ഈ സംഗതി എന്ന് ചെറിയ രീതിയിൽ കറക്റ്റ് മുഹമ്മദ് അൻവർ എടുത്തിരുത്തി സാഹിബിന് എങ്ങനെ മനസ്സിലായി? ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ മിന്നലിനെ കുറിച്ച് ബ്രീഫായിട്ടൊന്ന് നോക്കാം. ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. എന്നാലും ഇന്നത്തെ ഇൻഷാ അല്ലാഹ് 1 മണിക്കൂർ നമുക്ക് അതിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ നോക്കുകയും ചെയ്യാം. അപ്പൊ നമ്മൾ ഈ പിന്നെ ഊർജത്തിന്റെ പുത്തൻ ഉറവിടങ്ങൾ പേടാണല്ലോ. ഇപ്പം നമുക്ക് കറണ്ടിൽ ഭയങ്കര ക്ഷാമമാണല്ലോ അല്ലേ? പലപ്പോഴും അതിനെക്കുറിച്ചും ഒരുപാട് വിശദീകരിച്ച് പറയാനുണ്ട്. ഇപ്പൊ പുതിയൊരു റിപ്പോർട്ട് വന്നത് കണ്ടിരുന്നില്ലേ? ഈ 500 മെഗാവാട്ടിന് മുകളിലുള്ള വൈദ്യുതി ഉപയോഗിക്കുന്ന വാണിജ്യ ഉപഭോക്താക്കൾക്ക് വലിയ ഈ കുത്തക കമ്പനികൾ, പ്രൈവറ്റ് കമ്പനികൾ വൈദ്യുതി ഉണ്ടാക്കി ലാഭകരമായിട്ട് വൈദ്യുതി കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ പ്രൈവറ്റ് കൊടുക്കുക. ഈ സബ്സിഡിയിൽ ഇങ്ങനെ നിൽക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് മാത്രം ആയിട്ട് ചുരുക്കാൻ ശ്രമിക്കുക. ഈ ഗവൺമെന്റിന്റെ കീഴിലുള്ള വൈദ്യുതി വിതരണം അപ്പൊ അത് ക്രമേണ വൈദ്യുതി ചാർജ് വളരെയധികം കൂടാൻ വേണ്ടിയിട്ട് കാരണമാകും എന്നൊക്കെയുള്ള ഒരു റിപ്പോർട്ട് ഈ അടുത്തായിട്ട് എല്ലാവരും കാണും. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഫ്രണ്ട് പേജിൽ തന്നെ ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേക്കുറിച്ച് ഒരുപാട് വിശദീകരിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊരു ക്ലാസ്സിൽ തന്നെ ഒരു ക്ലാസ്സായിട്ട് തന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കാം. എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ആ സാങ്കേതിക വശം എന്താണെന്നൊക്കെ ഉള്ളത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് ഒരിക്കൽ പറയാവുന്നതാണ്. ഇപ്പോ ഈ ഊർജത്തിന്റെ പുത്തൻ ഉറവിടങ്ങൾ തേടുന്ന മനുഷ്യന് മുന്നിൽ നമ്മള് വലിയൊരു ഊർജ സ്രോതസ്സാണ് ഇടിമിന്നൽ യഥാർത്ഥത്തിൽ. ഇപ്പോ താപനിലയിൽ വരുന്ന വ്യത്യാസം മൂലം അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് പറയുന്നത്. എന്താണ് മിന്നൽ എന്നുള്ളത്? ഇടിമിന്നൽ, ലൈറ്റ്നിങ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഇടിമിന്നൽ ഉണ്ടല്ലോ, അതെന്താണെന്നുള്ളതിന്റെ ചെറിയൊരു ബ്രീഫ്. താപനിലയിൽ വരുന്ന വ്യത്യാസം മൂലം മേഘത്തിലെ പ്രോട്ടോണുകളും ഇലക്ട്രോണുകളും വേർതിരിയുന്നു. പ്രോട്ടോൺ എന്താണ്, ഇലക്ട്രോൺ എന്താണെന്നൊക്കെ മിക്കവാറും എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും അല്ലെ? ഏതൊരു സാധനത്തിലും പ്രോട്ടോണും ഉണ്ട്, ഇലക്ട്രോണും ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ, എല്ലാം ജോഡികളായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലേ? മനുഷ്യനെ പോലെ തന്നെ
കറണ്ടിലെ ആണും പെണ്ണും എന്ന് പറയുന്നത് എന്താണ്? പ്രോട്ടോണും ഇലക്ട്രോണും അല്ലേ? പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും. ഈ രണ്ട് സംഗതി ഉണ്ടായതുകൊണ്ടാണ് ഒന്ന് ഇല്ലാത്തിടത്തേക്ക് മറ്റൊന്ന് ഓടിപ്പോകുന്ന ഒരു സംഗതിയാണ് യഥാർത്ഥത്തിൽ ഈ കറണ്ടിന്റെ ഫ്ലോ എന്ന് പറയുന്നത്. ഇലക്ട്രോണും പ്രോട്ടോണും പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും തമ്മിലുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രിക്, അതിന്റെ ഒരു ഫ്ലോ, ഇലക്ട്രോണിന്റെ ഫ്ലോ, നെഗറ്റീവ് ചാർജ് ഉള്ളിടത്ത് നിന്ന് പോസിറ്റീവ് ചാർജുള്ള സ്ഥലത്തേക്കുള്ള ഇലക്ട്രോണിന്റെ ഫ്ലോ ആണ് ഇത് വൈദ്യുത പ്രവാഹം. അപ്പോ അങ്ങനെയുള്ള ഈ പ്രോട്ടോണും ഇലക്ട്രോണും, ഈ ഇലക്ട്രോണുകൾ മേഘത്തിന്റെ അടിഭാഗത്തായിട്ട് ഇലക്ട്രോണുകളും പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകൾ മുകൾ ഭാഗത്തും അണിനിരക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇലക്ട്രോണുകൾ കൂടുമ്പോൾ അവ പോസിറ്റീവ് ചാർജുള്ള ഭൂമിയിലേക്ക് പ്രയോഗിക്കുന്നു. എപ്പോഴും ഭൂമി പോസിറ്റീവ് ചാർജുള്ള ഒരു സാധനമാണ്. ഇലക്ട്രോണിനെ, അതായത് കറണ്ടിനെ ഇങ്ങനെയായിട്ട് വലിച്ചെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാധനമാണ് ഭൂമി. അതുകൊണ്ടാണ് നമ്മൾ ഭൂമിയിൽ എർത്ത് ചെയ്യുന്നത്. എവിടെയെങ്കിലും കറണ്ട് ഇങ്ങനെ കൂടി നിന്നാൽ, ഇലക്ട്രോൺ ഇങ്ങനെ കൂടി നിന്ന് കഴിഞ്ഞാൽ നേരെ അത് ഭൂമിയിലേക്കാണ് എന്ത് ചെയ്യുക? പ്രവഹിക്കുക. ഭൂമി ഇലക്ട്രോ പോസിറ്റീവ് ആണ്, ഇലക്ട്രോണിനെ ഒരു വലിച്ചെടുക്കുന്ന സാധനമാണ്. അപ്പൊ അതിശക്തമായ ഈ വൈദ്യുത പ്രവാഹമാണ് മിന്നലെന്ന്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ് മിന്നല്? ഒരു വളരെ ശക്തിയായിട്ടുള്ള വൈദ്യുത പ്രവാഹമാണ് യഥാർത്ഥത്തിൽ മിന്നല്. ഈ സെക്കൻഡില് ശരാശരി ഒരു 100 എന്ന തോതിലൊക്കെ അന്തരീക്ഷത്തിൽ മിന്നൽ ഉണ്ടാവുന്നുണ്ടെന്ന്. ഒരു സെക്കൻഡിൽ 100 തവണ എന്നുള്ള രീതിയിലൊക്കെ ഈ മിന്നൽ ഉണ്ടാവാറുണ്ടെന്ന്. അതിന്റെ വേഗത എന്ന് പറയുമ്പോൾ സെക്കൻഡിൽ 160 മുതൽ 1600 കിലോമീറ്റർ വരെ വേഗത്തിൽ മിന്നൽ ഭൂമിയിൽ എത്താറുണ്ട്. എത്ര? 160 മുതൽ 1600 കിലോമീറ്റർ വരെയൊക്കെ വേഗതയിൽ മിന്നൽ ഭൂമിയിൽ എത്താറുണ്ടെന്ന്. ഇങ്ങനെ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ അത് ചുറ്റുമുള്ള വായുവിനെ ശക്തമായിട്ട് ചൂട് പിടിപ്പിക്കും. ഇടിമിന്നൽ ഉണ്ടായി കഴിഞ്ഞാൽ ഇടക്കുള്ള വായു എത്ര ഡിഗ്രി വരെ? ഒരു 20,000 ഡിഗ്രി വരെയൊക്കെ ചൂടാവുന്നു. അപൂർവ അവസരങ്ങളിൽ അത് 30,000 ഡിഗ്രി വരെ ചൂടാവാറുണ്ടെന്ന്. എന്നുവെച്ചാൽ സൂര്യന്റെ ഉപരിതലത്തിലുള്ളതിനേക്കാൾ 5 ഇരട്ടി ചൂട് ഉണ്ടാവാറുണ്ട് അതിന്റെ ഈ ചുറ്റുമുള്ള വായുവിനെ ഉണ്ടാവാറുണ്ടെന്ന്. ഇപ്പോ ഒരൊറ്റ മിന്നലിൽ തന്നെ 375 കോടി കിലോവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. യാ അല്ലാഹ്, ഒരൊറ്റ മിന്നലില് 375 കോടി കിലോവാട്ട്. നമ്മൾ ആകെ കേരളത്തില് 3000 ചില്ലാനം മെഗാവാട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോ നമ്മളെ ഖത്തറില് 8 മെഗാവാട്ട്, ഏതാണ്ട് പിന്നെ 8000 മെഗാവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിക്കുന്നുണ്ട്. സുമാർ ഒരു 2 വർഷം മുമ്പുള്ള എൻ്റെ ഓർമ്മയുള്ള ഒരു കണക്കാണ്. അപ്പൊ അതുപോലെ നമ്മൾ കേരളത്തിലാണെങ്കിൽ 3000 ചില്ലാനം മെഗാവാട്ടാണ് നമ്മൾ ഉത്പാദിപ്പിക്കുന്നത്. 375 കോടി കിലോവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് ഒരു മിന്നൽ ഉണ്ടാകുന്ന സമയം. ഇപ്പോ നമ്മളൊരു എക്സാമ്പിളായിട്ട് ഇവിടെ പറയുന്നത്, ഇപ്പൊ അമേരിക്കയിലുള്ള ആകെ വൈദ്യുതി നിലയങ്ങളിൽ ഉത്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയുടെ അളവിനേക്കാൾ എത്രയോ കൂടുതലാണിതെന്ന്. ഒരു വലിയ കണ്ടമാനം വലിയ എനർജി ഉത്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ് അവര്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഒരൊറ്റ മിന്നലിൽ ഉണ്ടാകുന്ന വൈദ്യുതിയുടെ ആ ഒരു പവറിന്റെ അളവ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ മിന്നലിനെ കുറിച്ച് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാനുള്ളത്. പിന്നെ ഈ ഇങ്ങനെ ആകാശത്തിൽ ഉണ്ടാകുന്ന ഇടിമിന്നൽ 3 തരത്തിലുണ്ടെന്ന് പറയുന്നു. ഒന്ന്, അത് മേഘത്തിന്റെ ഉള്ളിൽ തന്നെ നടക്കുന്നതാണെന്ന്. മേഘത്തിന്റെ ഉള്ളിൽ തന്നെ എന്ന് വെച്ചാൽ ഇൻഫ്രാ ക്ലൗഡ് ലൈറ്റ്നിങ്, മേഘത്തിന്റെ ഉള്ളിൽ നടക്കുന്ന രീതിയിലുള്ളത്. 2, വ്യത്യസ്ത മേഘങ്ങൾ തമ്മിലുള്ളവ എന്ന് വെച്ചാൽ ഇന്റർ ക്ലൗഡ് ലൈറ്റ്നിങ്. വ്യത്യസ്ത മേഘങ്ങൾ, ഒരു മേഘത്തിലുള്ള 2 മേഘങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള രീതിയിലുള്ളത്. പിന്നെ മേഘവും ഭൂമിയിൽ തമ്മിൽ നടക്കുന്നത്. ഈ മേഘവും ഭൂമിയും തമ്മിൽ നടക്കുന്ന ലൈറ്റ്നിങ് അഥവാ മിന്നലാണ് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത്. നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭൂമിയിലേക്ക് കാണുന്ന രീതിയിലുള്ളത് ഈ മേഘവും ഭൂമിയും തമ്മിൽ നടക്കുന്ന ലൈറ്റ്നിങ് ആണ്. ലൈറ്റ്നിങ് മീൻസ് ഇടിമിന്നൽ. അപ്പോ ഒരു മേഘത്തിനുള്ളിൽ തന്നെ പോസിറ്റീവ് നെഗറ്റീവ് ചാർജ് സെന്ററുകൾ തമ്മിൽ നടക്കുന്നതാണ് ആദ്യത്തേത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു മേഘത്തിൽ നടക്കുന്ന ഇൻഫ്രാ ക്ലൗഡ് ലൈറ്റ്നിങ് എന്ന് പറഞ്ഞില്ലേ, അത്. പിന്നെ ഇതാണ് കൂടുതൽ ഉണ്ടാകുന്നത്, പക്ഷെ അത് നമുക്ക് തീരെ ബാധിക്കുന്ന രീതിയിലുള്ളതല്ല. പിന്നെ
വ്യത്യസ്ത മേഖലകൾക്കിടയിലുള്ള വായുവിന് അയണീകരണം സംഭവിച്ച് നടക്കുന്നതാണ് രണ്ടാമത്തത്. ഈ രണ്ടു തരം മിന്നലുകൾ നമുക്ക് ജീവജാലങ്ങളെയോ ഭൂമിയിലുള്ള വസ്തുക്കളെയോ ഒന്നും ബാധിക്കുന്നില്ല. പക്ഷെ മൂന്നാമത്തെ ഇനമായതുണ്ടല്ലോ, മേഘവും ഭൂമിയും തമ്മിലുള്ള ഇടിമിന്നലാണ് ഏറ്റവും അപകടകാരിയും നാശം വിതക്കുന്നതുമായിട്ടുള്ളതാണെന്ന് പറയപ്പെടുന്നത്. ഇനി ഇടിമിന്നലുകളെ പറ്റി നമുക്ക് ബന്ധപ്പെട്ടതല്ല, ഇടിമിന്നലായിട്ട് ആദ്യമായി ശാസ്ത്രീയമായി പഠനം നടത്തിയ ശാസ്ത്രജ്ഞന്റെ പേര് വല്ല ക്വിസ് മത്സരങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താമെന്ന് വിചാരിച്ച് പറയുകയാണ്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് 1752 ആദ്യമായിട്ട് പരീക്ഷണത്തിലൂടെ ഈ മിന്നലിന്റെ എഫക്റ്റ് കണ്ടുപിടിച്ചത്. അയാളുടെ പേരാണ് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സയന്റിസ്റ്റ്. ഓക്കെ, അങ്ങനെ അയാളുടെ പരീക്ഷണമാണ് ആദ്യമായിട്ട് മിന്നലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് തന്നതെന്ന് പറയപ്പെടുന്നു. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ ഞാൻ സാധാരണ പറയുന്ന പോലെ നമ്മുടെ മെയിൻ സബ്ജക്റ്റ് ഇലക്ട്രിസിറ്റിയാണ്. കണക്ഷൻ, മീറ്റർ, ഉപകരണങ്ങൾ, അതിന്റെ കേട്, പുതിയ കണക്ഷൻ എടുക്കുന്നത്, മീറ്റർ ഷിഫ്റ്റിങ്, പോസ്റ്റ് ഷിഫ്റ്റിങ്, ഇങ്ങനെയുള്ള ഇത് തുടങ്ങിയാൽ നാട്ടിൽ കറണ്ട് പോയിക്കോളും, പിന്നെ ഓഫ് ചെയ്യേണ്ടതല്ല. മാഷാ അല്ലാഹ്, നമ്മുടെ അബൂ സിനാൻ ഉസ്താദ് പറഞ്ഞത് 100% മേളിൽ വല്ല ശതമാനം ഉണ്ടെങ്കിൽ അത്ര ശതമാനം ശരിയാണ്. കാരണം ഗൾഫിൽ കറണ്ട് പോയാൽ അത്ഭുതമാണ്, നമ്മുടെ നാട്ടിൽ കറണ്ട് പോയില്ലെങ്കിൽ അത്ഭുതമാണ് എന്നാണ് ഒരു പഴം ചൊല്ലുപോലെ പറയപ്പെടുന്നത്, അല്ലേ? അപ്പോൾ ഉസ്താദ് പറഞ്ഞതിൽ ഒരു തർക്കം അതിലില്ല. പക്ഷെ എന്തുകൊണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാൻ ഒരുപാടുള്ള വിഷയവുമാണ്. അതുകൊണ്ട് തന്നെ മഴ കണ്ടാൽ മതി, അല്ലേ അൻവർ സാഹിബേ? ഓക്കെ, പി പി ഉസ്താദിന് നല്ലൊരു സംശയം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഉസ്താദ് റൈസാൻ ചെയ്തിട്ടുണ്ട്. ഉസ്താദിലേക്ക് ഞാൻ മൈക്ക് കൈമാറുന്നു. എന്നിട്ട് നമുക്ക് മിന്നലിനെ കുറിച്ചുള്ള മുൻകരുതലുകൾ, എന്തൊക്കെ മുൻകരുതലുകളാണ് നമ്മുടെ മനുഷ്യന്റെ പരിമിതമായ കഴിവിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെ മുൻകരുതലാണ് എടുക്കാൻ പറ്റുക എന്നുള്ളത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും നമ്മുടെ ക്ലാസ് റൂമിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഉസ്താദിലേക്ക് മൈക്ക് കൈമാറും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ലൊരു വിഷയമാണ്. യഖാദുൽ ബർഖു യഖ്തഫു അബ്സാറഹും എന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഇടിമിന്നൽ അവരുടെ കാഴ്ചയെ ഇല്ലാതാക്കാൻ മാത്രം ശക്തമായി എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കുള്ള സംശയം, നമ്മൾ സോളാർ പാനൽ വെച്ചാൽ ഇടിമിന്നൽ ഏൽക്കാൻ സാധ്യത കൂടുതലുണ്ടോന്നാ? സോളാർ പാനൽ വഴിക്ക് ഇടിമിന്നൽ, ഇടിയോ മിന്നലോ ഏൽക്കാനുള്ള വല്ല സാധ്യത ഉണ്ടോ? അതല്ലെങ്കിൽ അത് വെക്കുമ്പം തന്നെ അതിനുള്ള പ്രൊട്ടക്ഷൻ അതിന്റെ കൂടെ ഉണ്ടാവോ? ഇവിടൊക്കെ നമുക്ക് കാണാം, വലിയ ബിൽഡിങ്ങിന്റെ മേലെന്ന് താഴെ വരെ നല്ല 1 ഇഞ്ച് വീതിയിലുള്ള നല്ല ഈ മുടഞ്ഞ ടൈപ്പുള്ള ഒരു കമ്പി. ചോദിക്കാൻ വെച്ച ചോദ്യമാണ് അബൂസിനാൻ ഉസ്താദ്. ഇവിടൊക്കെ ഇടിമിന്നൽ രക്ഷപ്പെടാനായിരിക്കണം ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നൊക്കെ ഒരു കമ്പി ഇങ്ങനെ എപ്പോഴൊന്നും കാണുന്നില്ല, ചിലപ്പോൾ ഉള്ളിൽ കൂടി ആയിരിക്കും, അല്ലെ ലിഫ്റ്റിന്റെ അതിലൂടെ ആയിരിക്കും. അങ്ങനെയൊക്കെ പ്രൊട്ടക്ഷൻ ഒക്കെ ഉണ്ടാവില്ല. നാട്ടിലൊന്നും അങ്ങനത്തെ പ്രൊട്ടക്ഷൻ ഒന്നും കാണുന്നില്ല. എന്തായാലും ഈ സോളാർ പാനലിന്റെ വിഷയം മുസ്തഫ സാറ് ഒന്ന് പറഞ്ഞു തന്നായിരുന്നു. മുസ്ലിം കാമിൽ സഖാഫിസ്ഥാൻ എന്തോ കാര്യമായിട്ട് ചോദിക്കാനുണ്ട്. അതെ, ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, അഹ്ലൻ വസഹ്ലൻ. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശബ്ദം കേൾക്കാമല്ലേ? മാഷാ അല്ലാഹ്, ഉസ്താദ് സാങ്കേതികമായി വളരെ ഉയർന്ന ഒരു ചോദ്യമാണ് ചോദിച്ചത്. നമ്മൾ ഒരുപാട് പോയിന്റുകൾ വിശദീകരിക്കുകയാണ്. അപ്പൊ ആ കൂട്ടത്തില് ഈ ഉയരമുള്ള സ്ഥലങ്ങളിലുള്ള സാധനങ്ങൾക്കൊക്കെ മിന്നലേൽക്കുന്ന അതിൻ്റെ ആ ഒരു സാധ്യതകളെ കുറിച്ചൊക്കെ ഈ മുൻകരുതലുകളിൽ പറയുന്നുണ്ട്. അപ്പോ ഏത് സംഗതി ആണെങ്കിലും അതിൻ്റെ അടുത്ത് മിന്നൽ രക്ഷാ ചാലകം പ്രൊവൈഡ് ചെയ്യാൻ നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ അത് ഈ മിന്നലിനെ പിടിച്ച് ഭൂമിയിലേക്ക് അതിനെ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പം സോളാർ പാനലാണെന്ന് വെച്ചാൽ അത് ഏറ്റവും ഒരു ബിൽഡിങ്ങിൽ അത് ഏറ്റവും ഉയരത്തിലായിക്കൊള്ളണമെന്നില്ല, ആവുകയും ചെയ്യാം. പക്ഷെ അതിലും ഉയരത്തിൽ അവിടെ
പിന്നെ ബൗണ്ടറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉയരമുള്ള സംഗതികളോ ഒക്കെ വേഗമുണ്ടാവാം. ഒരു പോയിന്റിൽ ഏറ്റവും ഉയരമുള്ള പോയിന്റിലേക്കാണ് മിന്നലേൽക്കാൻ കൂടുതൽ സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ഇതിന് പാനൽ എന്തായാലും നോർമലി എർത്തഡായിരിക്കാനുള്ള സാധ്യത ഉണ്ട്. ആ പാനലിന്റെ ലോഹഭാഗങ്ങൾ എർത്തഡായി, അല്ലാതെ ഫൈബറും മറ്റു സാധനങ്ങളിലൊന്നും സാധാരണഗതിയിൽ ഇലക്ട്രിസിറ്റി കയറി വരാനുള്ള സാധ്യതകൾ കുറവാണല്ലോ. അതൊരു ഇൻസുലേറ്റർ ആണ്. ലോഹഭാഗങ്ങളിലാണ് സാധാരണ ഈ കറണ്ട് പ്രവാഹം നടക്കുന്നതും കയറി പിടിക്കുന്നതും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ലോഹഭാഗങ്ങൾ എവിടെ ഉണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെടുന്ന എല്ലാ ലോഹഭാഗങ്ങളും എർത്ത് ചെയ്യണം. ഈ ഉയരത്തിൽ നിൽക്കുകയാണെങ്കിൽ അതിന്റെ അടുത്ത് ഈ മിന്നൽ രക്ഷാ ചാലകം പ്രൊവൈഡ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് വരികയും ചെയ്യും. ഒരുപാട് ഉയരത്തിൽ, അതിനേക്കാൾ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ഭാഗം അതാണെങ്കിൽ അന്നോ അല്ല ചെലവുള്ളൊന്നും ആവാനൊരു സാധ്യത. നമ്മളെ പിന്നെ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ഒരു കൂർത്ത ഒരു ഇലക്ട്രോഡ് ലോഹത്തിന്റെ ഒരു സാധനം പൊക്കി വെച്ചിട്ട് അത് ഉസ്താദ് പറഞ്ഞ പോലെ താഴത്തേക്ക് ആ ഒരു രീതി. അതിന്റെ ചെലവിനെ കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല. കാരണം എന്താ വലിയ ചെലവുള്ള സാധനമൊന്നും ഇല്ല. ഒരു ലോഹത്തിന്റെ ഇതും പിന്നെ അതിൽ നിന്ന് താഴത്തേക്ക് ആ കോപ്പറോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള എന്തെങ്കിലും പിന്നെ വൈദ്യുതി പ്രവഹിക്കുന്ന രീതിയിലുള്ള സാധനം കൊണ്ട് താഴെ വരെ കൊണ്ടുവന്നിട്ട് എർത്തിങ് ചെയ്യുക എന്നുള്ള ഒരു സംവിധാനം മാത്രമാണത്. പേര് മിന്നൽ രക്ഷാചാലകം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ സംഗതി ചെയ്യുന്ന സംഗതി അത്ര മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ആ രീതിയിൽ അത് ചെയ്യാൻ വേണ്ടി മൈക്കിൾ ഞാൻ ഒരുപാട് മുൻകരുതലുകൾ നമുക്ക് പറയാനുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ചോദ്യത്തിന് വേണ്ടി മൈക്ക് റിലീസ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വെള്ളത്തിന്റെ കണികകളിൽ നിന്ന് പ്രവഹിക്കുന്ന ഒരു വിഷയമായിട്ടാണല്ലോ ഇപ്പോ മിന്നിനെ കുറിച്ചുള്ള വിലയിരുത്തൽ. ഭൗതികമായ വിലയിരുത്തൽ പൊതുവെ സ്വഭാവം തണുപ്പ് എന്നാണല്ലോ പറഞ്ഞു കേൾക്കല്. ആ തണുപ്പിൽ നിന്നും ഈ ചൂടുള്ള സാധനം എങ്ങനെയാണ് പ്രവഹിക്കാൻ ഭൗതികമായി ഇസ്ലാമികമായിട്ട് അതിന്റെ വൈരുദ്ധ്യങ്ങളെ അതിജയിച്ച വിശകലനമുള്ള മതമാണ് ഇസ്ലാം. പക്ഷെ ഭൗതികമായ അതിന്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ്? വെള്ളങ്ങൾ കൂട്ടിമുട്ടുമ്പോൾ അതിൽ നിന്നും തണുത്ത സാധനങ്ങൾ, പ്രകൃതിയാ തണുത്ത സാധനങ്ങൾ, അത് ചൂട് വെയിലിന്റെ ഒക്കെ ശക്തി കൊണ്ട് ചൂടാകാം, അങ്ങനെയുള്ള പ്രകൃതിയാ തണുപ്പ് എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്ന വെള്ളങ്ങൾ കൂട്ടിമുട്ടുമ്പോൾ അതിൽ നിന്നും ചൂടുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മളെ വിദ്യുച്ഛക്തി ഉത്പാദിപ്പിക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. വെള്ളം ചാടിച്ചിട്ട് അതിന്റെ ശക്തി കൊണ്ട് ചൂട് ഉണ്ടാക്കിയിട്ടാണെന്നാ തോന്നുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങളെ കുറിച്ച് ഭൗതികമായ കാഴ്ചപ്പാട് എന്താണ് എന്നാണ് അതിനെക്കുറിച്ച് അറിയുമെങ്കിൽ വിശദീകരിക്കാൻ ആവശ്യപ്പെടുന്നത്. പിന്നെ അതിനോടുകൂടെ ഈ കൊള്ളിമീൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, പിശാചിനൊക്കെ എറിയുന്നത് എന്ന് ഇസ്ലാം പറയുന്ന, ഭൗതികന്മാര് പ്രകൃതിയിലെ നൈരാശ്യങ്ങളെ മുഴുവനും ഒതുക്കിക്കളയാൻ വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു പേടകമെന്നും അല്ലെങ്കിൽ അതിനുള്ളൊരു ആയുധം എന്നൊക്കെ പ്രയോഗിക്കുന്ന ഷിഹാബ് ഖബസ് എന്ന് ഖുർആനിലൊക്കെ പറഞ്ഞ പ്രകാശിക്കുന്ന രീതിയിലുള്ള ലൈറ്റിനിങ് ആയ കൊള്ളിമീനുകൾ, ഈ കൊള്ളിമീനും ഈ മിന്നും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഈ ഇടിയും മിന്നും തമ്മിലുള്ള ബന്ധം, ഇടി എന്നുള്ളത് ശബ്ദമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്, അത് ആ ഇടിയുടെ ശബ്ദമാണോ മിന്നിന്റെ ശബ്ദമാണോ, അല്ലെങ്കിൽ മിന്നിന് പ്രകാശം മാത്രമേ ഉള്ളൂ? ഇങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിനെ കുറിച്ചുള്ള ഒരു അറിവാണ് ഉദ്ദേശിക്കുന്നത്. അത് ചോദ്യം അധികമായി പോയെങ്കിൽ ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, നല്ല ചോദ്യമാണ് സാറേ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് പിന്നെ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരുപാട് പിന്നെ സബ്ജക്റ്റും വരുന്നത്. ക്ലാസ്സും എല്ലാവർക്കും വളരെ ഈ തോന്നുന്നു കുറച്ചും കൂടി പിന്നെ അതൊരു ഇതാവുന്നത്, ഒന്ന് ചൂട് പിടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉസ്താദ് ചോദിച്ചത് വളരെ നല്ല ചോദ്യമാണ്. മാഷാ അല്ലാഹ്. അതിൽ ഒരു 2-3 കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഒന്ന്, മിന്നൽ എന്നത് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. താപനിലയിൽ വരുന്ന വ്യത്യാസം മൂലം മേഘങ്ങളിൽ പ്രോട്ടോൺ ഇലക്ട്രോൺ എന്ന് വെച്ചാൽ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും, ഈ 2 ചാർജിന്റെ കളികളാണ് നമ്മൾ ഈ വൈദ്യുതി എന്ന് പറയുന്ന സംഗതി പറയുന്നത്. വൈദ്യുതി മാത്രമല്ല നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നെറ്റ്, ആ ഇന്റർനെറ്റിന്റെ ആ തരംഗങ്ങൾ,
അതുപോലെ പിന്നെ ഇതിനകത്തൂടെയുള്ള ഈ IC ചിപ്പ് കൊണ്ട് ഇലക്ട്രോണിക് ലോകം എന്ന് പറയുന്നത് ഇതുപോലെ ഈ ഇലക്ട്രോണിന്റെയും പ്രോട്ടോണിന്റെയും കളികളാണ്. അത് പക്ഷേ ലൈനിലൂടെ പോകുമ്പോൾ ഒരുപാട് വലിയ പവർ വേണമെങ്കിൽ അത് ലൈനിലൂടെ കൊണ്ടുപോകണം. അതേസമയം ചെറിയ പവർ കൊണ്ട് ഉയർന്ന ഫ്രീക്വൻസിയിലുള്ള തരംഗങ്ങൾ ഈ അന്തരീക്ഷത്തിലൂടെ തന്നെ കടത്തിവിടാനുള്ള രീതിയിലുള്ള ഒരു സംവിധാനം ഇതിൽ കാണുന്നുണ്ട്. നമ്മൾ അന്തരീക്ഷത്തിൽ തന്നെ അള്ളാഹു പടച്ചു വെച്ച് അതിൽ തന്നെ അത് ഉൾക്കൊള്ളുന്ന രീതിയിലുള്ളതാണ്. ഇപ്പം ഒരു പ്രത്യേക ഉയരത്തിൽ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഓക്സിജൻ ഇല്ലല്ലോ, ശൂന്യാകാശമാണ് അതല്ലേ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനെ അവിടെ കൺട്രോൾ ഭാരം അങ്ങോട്ട് ഈ പിന്നെ ഇതിന്റെ ഭൂമി ആകർഷണ ശക്തി ഇല്ലാതായി പോകുന്ന അവസ്ഥയല്ലേ ഉള്ളത്. അപ്പൊ അതുപോലെ ഈ ഇലക്ട്രോണും പ്രോട്ടോണും എന്ന് പറയുന്നത് അടിസ്ഥാന ഘടകമാണ്. അപ്പൊ താപനിലയിൽ വരുന്ന വ്യത്യാസം മൂലം മേഘത്തിലെ പ്രോട്ടോണുകളും ഇലക്ട്രോണുകളും തമ്മിൽ വേർതിരിയുന്നതാണ് പറയുന്നത്. അതിൽ ഇലക്ട്രോണുകൾ മേഘത്തിന്റെ അടിഭാഗത്തായിട്ടും പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകൾ മുകൾ ഭാഗത്തായിട്ടും അണിനിരക്കുന്നു. ഇലക്ട്രോണുകൾ കൂടുന്ന സമയത്ത് അവ പോസിറ്റീവ് ചാർജുള്ള ഭൂമിയിലേക്ക് പ്രവഹിക്കുന്നു. ഇലക്ട്രോണുകൾ എവിടെയെങ്കിലും കൂടുന്നു കഴിഞ്ഞാൽ ഭൂമി അതിനെ വലിച്ചെടുക്കും. അത് നമ്മുടെ ഈ വലിയ കമ്പിയിലൂടെ പോകുന്ന ഇപ്പൊ നമ്മൾ സാധാരണ കേരളത്തിലൊക്കെ ഉള്ള വോൾട്ടേജ് ഏറ്റവും കൂടിയ വോൾട്ടേജ് എത്രയാണ്? കേരളത്തില് ഇന്നുള്ള വോൾട്ടേജിൽ ഏറ്റവും കൂടിയ വോൾട്ടേജ് എത്രയാണ്? കേരളത്തില് ഏറ്റവും കൂടുതൽ ഉള്ള വോൾട്ടേജ് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കേരളത്തില് ഏറ്റവും കൂടുതലുള്ള വോൾട്ടേജ് ആണ്? ഓക്കെ കേരളത്തില് 210 kV അല്ല. എന്റെ സൗണ്ട് ക്ലിയർ അല്ലേ? വോളിയം കുറക്കം കുഴപ്പമില്ലല്ലോ, കേൾക്കാവുന്ന രീതിയിലുള്ള വോളിയം അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പള്ളിക്കൽ അറിയിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ വോൾട്ടേജ് എത്രയാണ്? 4 ലക്ഷം വോൾട്ട് എന്ന് വെച്ചാൽ 400 kV എന്ന് പറയാറുണ്ട് അല്ലേ? കേട്ടില്ലേ 400 kV? 400 kV അല്ലേ? കുറച്ചിട്ടില്ല, 400 kV ആണ്. 400 kV പറഞ്ഞാൽ 4 ലക്ഷം വോൾട്ട്. ഈ 4 ലക്ഷം പോകുന്നത് ഇപ്പം തൃശ്ശൂര് മാടക്കത്തറ കേട്ടിട്ടില്ലേ? തൃശ്ശൂരുള്ള മാടക്കത്തറ എന്ന് പറയുന്ന സ്ഥലം കേട്ടില്ലേ? അവിടെയാണ് ഈ വോൾട്ടേജ് ഉള്ള സബ്സ്റ്റേഷൻ ഉള്ളത്, മാടക്കത്തറയിൽ. അപ്പോ അത് മുകളിലൂടെ ഒരു കമ്പിയിലാണല്ലോ പോകുന്നത്. മുകളിലുള്ള ഒരു കമ്പിയിലൂടെ ആണല്ലോ അത് പോകുന്നത് അല്ലേ? ആ വോൾട്ടേജും വൈദ്യുതിയും കടന്നു പോകുന്നത്. അതിൽ നിന്ന് ഭൂമിയിലേക്ക് ഒരു നിശ്ചിത അകലം ഉണ്ടായിരിക്കും അല്ലേ? നിശ്ചിത അകലം ഉണ്ടായിരിക്കും. അതിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നാല് ഇപ്പോ 3 കിലോ വോൾട്ട് എന്ന് വെച്ചാൽ 3000 വോൾട്ട് 1 മില്ലിമീറ്റർ ഭൂമിയോട് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ 3000 വോൾട്ട് 1 മില്ലിമീറ്റർ അടുത്തേക്ക് ഭൂമിയോട് അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കമ്പിയൊന്നും വേണ്ട, ഭൂമിയിലേക്ക് അതിൽ നിന്ന് നമ്മളിപ്പോ ഈ മിന്നൽ കാണുന്നില്ലേ ആകാശത്തില്, അതുപോലെ വെളിച്ചത്തോട് കൂടിയിട്ട് ഭൂമിയിലേക്ക് അതിൽ നിന്ന് കറണ്ട് അങ്ങോട്ട് ഇറങ്ങും. അപ്പൊ 2 മില്ലിമീറ്റർ എത്ര മതി? 6000 വോൾട്ട് ഉണ്ടെങ്കിൽ 2 മില്ലിമീറ്റർ അകലെ വരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. 9000 ആണെങ്കിലോ 3 മില്ലിമീറ്റർ അടുത്ത് വരെ, ഭൂമിയുടെ അടുത്ത് വരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ 400 kV ഒരു നിശ്ചിത ദൂരം അടുത്ത കമ്പി ഇങ്ങനെ താഴ്ത്തി കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മിന്നൽ പോലെ ആയിരിക്കും സംഭവിക്കുക. അതിൽ നിന്ന് ഭൂമിയിലേക്ക് ഒരു ചാട്ടം ഉണ്ടാവും കറണ്ട്. കാരണം ഭൂമിയെ ഭയങ്കര ഇഷ്ടമാണ് കറണ്ടിന്. കാരണം മുകളിലുള്ളത് ഇലക്ട്രോണും താഴെ ഉള്ളത് പ്രോട്ടോണാണ്. വെച്ചാൽ പോസിറ്റീവ് ചാർജുമാണ്. ചാടി അങ്ങോട്ട് പിടിക്കും. കാന്തത്തിൽ ഇരുമ്പ് പിടിക്കുന്നില്ലേ, അതുപോലെ. അതാ ഞാൻ പറഞ്ഞ ജോഡിയായിട്ട് അള്ള സൃഷ്ടിച്ച കൂട്ടത്തില് കറണ്ടിന്റെ ജോഡിയാണ് പോസിറ്റീവും നെഗറ്റീവും എന്ന് പറയുന്നത്. അപ്പൊ അതിങ്ങനെ അടുത്തേക്കേട് വന്നു കഴിഞ്ഞാല് കമ്പി ഇങ്ങനെ താഴത്തേക്ക് 400 kV കമ്പി താഴത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഭൂമിന്റെ ഒരു നിശ്ചിത അകല അടുത്തെത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു തീയുടെ ഗോളം, ജ്വാലയാണ് കാണുക, നമ്മളെ മിന്നൽ പോലെ. എന്നുവെച്ചാൽ അവിടെ വായു ഉണ്ട് എന്നുള്ളത്, അവിടെ ഒരു വായു ഉണ്ട് എന്നുള്ളത് ഒരു പ്രശ്നമേ അല്ല. അത്രയും വോൾട്ടേജിന് ഭൂമിയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വായുവിലൂടെ അത് പ്രവഹിക്കും എന്നർത്ഥം.
ഒരു ഭയങ്കര വോൾട്ടേജ്, നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത അത്രയും വലിയ വോൾട്ടേജ് അങ്ങോട്ട് ഉണ്ടാവുമ്പോൾ എയർ അങ്ങോട്ട് ബ്രേക്ക്, വായുവിനെ അങ്ങോട്ട് ബ്രേക്ക് ചെയ്തിട്ട് അതിലൂടെ അങ്ങോട്ട് പ്രവഹിക്കുക ഭൂമിയിലേക്ക്. ആ മുകൾ ഭാഗവും താഴ്ഭാഗവും തമ്മിലുള്ള നമ്മുടെ ഭൂമിയും മുകളിലുള്ള ആ ഇലക്ട്രോണിന്റെ കൂമ്പാരം, വൈദ്യുതിന്റെ ഭയങ്കര സ്റ്റോക്ക്. അള്ളാന്റെ ഖജനാവിൽ എത്ര വൈദ്യുതി ഉണ്ട് നമുക്ക് അവ ഭയങ്കര സൗണ്ട് ഉസ്താദെ. അതെ, ഈ വായു ഇങ്ങോട്ട് ബ്രേക്ക് ചെയ്യുമ്പോഴേ, ഇപ്പം ഒരു ബലൂൺ പൊട്ടുമ്പോൾ സൗണ്ട്, ആ എയർ പെട്ടെന്ന് ഇങ്ങോട്ട് പ്രഷറിൽ ഇങ്ങോട്ട് ഒന്നിച്ചിങ്ങോട്ട് വഴി മാറുന്ന സമയത്ത് ഭയങ്കര സൗണ്ട് വരില്ലേ? അതുപോലെ അപ്പൊ ഇത് ഒരുപാട് ഏരിയയിൽ ഈ കറണ്ട് ഇങ്ങോട്ട് പ്രവഹിക്കുമ്പോൾ അവിടെയുള്ള വായു ഒക്കെ ആയിട്ട് ഒരു മർദ്ദത്തിൽ അങ്ങോട്ട് വ്യത്യാസവും ഞാൻ പറഞ്ഞല്ലോ, 15,000, 20,000, 25,000 ഡിഗ്രി ഒക്കെ ചൂട് ഉണ്ടാകുമ്പോൾ ആ സമയത്ത് എയർ ഉണ്ടാകുന്ന പ്രഷറിൽ വരുന്ന വ്യത്യാസവും ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിഭാസങ്ങൾ നടക്കും. അപ്പൊ ശരിക്കും മിന്നൽ എന്ന് പറഞ്ഞാല് ഇങ്ങനെ ഈ മുകളിൽ ഒരുപാട് ഇലക്ട്രോൺ ഇങ്ങനെ കുന്നുകൂടിയിട്ട് അത് ഭൂമിയിലേക്ക് ഇങ്ങോട്ട് പൊളിഞ്ഞു വീഴുന്നത് പോലെ ഒന്നിച്ച് വൈദ്യുതിയായിട്ട് എയറിലൂടെ ഇങ്ങോട്ട് വരികയാണ്. ആ വരുന്ന സമയത്ത് ഏത് ഭാഗത്തു കൂടെയാണ് വരുന്നത്? ആ വരുന്ന ഭാഗത്താണ് പച്ച തെങ്ങൊക്കെ നിന്നിട്ട് അങ്ങോട്ട് കത്തുകയാണല്ലേ. പച്ച തെങ്ങ് ഒക്കെ അതിന്റെ തലക്കലിന് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പച്ച തെങ്ങ് കത്തിക്കണ എത്ര പണി ഉണ്ടാവും അല്ലേ? അതങ്ങട്ട് ഒരു സെക്കൻഡിനുള്ളിൽ, ഒരു മിന്നലങ്ങ് കഴിഞ്ഞാൽ ഒരു സെക്കൻഡിനുള്ളിൽ അതങ്ങ് ഞെരിഞ്ഞ് അമർന്ന് ആകപ്പാടെ ഒരു ഉണങ്ങിയ മരം പോലെ അതിന്റെ എല്ലാം നാശമാകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പിന്നെ ഉസ്താദ് ചോദിച്ചത്, വൈദ്യുതി ഉണ്ടാക്കുന്ന ഒരിക്കലും വെള്ളത്തിൽ നിന്നുള്ള ഒരു കണങ്ങളോ എടുത്തല്ല. അതിൽ വെള്ളത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വെള്ളം മുകളിൽ നിന്ന് ചാടി ഇങ്ങനെ വീഴുന്ന സമയത്ത്, ഒരു പൈപ്പിലൂടെ വരുന്ന സമയത്ത് അതിന്റെ ശക്തി കൊണ്ട് നമ്മൾ സാധാരണ ഒരു കല്യാണ വീട്ടിൽ കാണുന്ന ജനറേറ്റർ ഇല്ലേ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പരിപാടിക്ക്, നമ്മൾ SSFന്റെ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ SOSന്റെ ഒരു പരിപാടിക്ക് കൊണ്ടുവരുന്ന ജനറേറ്റർ ഉണ്ടല്ലോ, കറണ്ട് പോയാൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഉസ്താദ് നേരത്തെ നമ്മളെ അബൂസിനാൻ ഉസ്താദ് പറഞ്ഞ പോലെ കാറ്റടിച്ചാൽ കറണ്ട് പോകും, കറണ്ട് അടിച്ചാല് കാറ്റും പോകും എന്ന് പറയില്ലേ. അത് കാറ്റടിച്ചാൽ കറണ്ട് പോകും, പക്ഷെ കറണ്ട് അടിച്ചാലും മനുഷ്യന്റെ കാറ്റ് പോകുമെന്നാണ് അവിടെ പറയുന്നത് കേട്ടോ. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അബൂസിനാൻ ഉസ്താദ് നേരത്തെ പറഞ്ഞല്ലോ, കാറ്റടിച്ചാൽ കറണ്ട് പോകാതിരിക്കാൻ പറ്റില്ല. കേരളത്തെ സംവിധാനം അങ്ങനെയാണ്. നമ്മളെ 10 സെന്റ് ഭൂമിയിൽ എല്ലാവരും വീട് വെച്ചിട്ട് അതിന്റെ കിട്ടുന്ന ഭാഗത്തൂടെ ഉള്ള മുളങ്കൂട്ടത്തിന്റെ ഇടയിലൂടെയും ഉള്ള തെങ്ങിന്റെ ചുവട്ടിലൂടെയും ഉള്ള ബദാം മരത്തിന്റെ ചുവട്ടിലൂടെയും ചെടികളുടെ ഉള്ളിലൂടെയും ഒക്കെ കിട്ടുന്ന ഭാഗത്തുകൂടെയും വലിച്ച് എല്ലാവർക്കും കറണ്ട് വേണം. പക്ഷെ ഒന്നോട്ട് നമുക്ക് കട്ട് ചെയ്യാനും പറ്റില്ല. ആ ഒരു അവസ്ഥയാണല്ലോ നമ്മുടേത്. നിവൃത്തിയില്ല. കാരണം അത്രയും നമ്മൾ അടുത്തടുത്ത വീടുകളും ചെറിയ പ്ലോട്ടുകളിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോ ഇത്രയും ഇപ്പൊ നമുക്കറിയാം അല്ലേ, അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് വരുമ്പോ ഷെയ്ഖ് സായിദ് റോഡിലെ എവിടെയെങ്കിലും ഒരു ബ്ലോക്ക്, പൂർണ്ണമായിട്ട് ഒരു ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് വണ്ടി കിട്ടും എത്തും ഉസ്താദെ. ഉസ്താദിന് അറിയാലോ അല്ലെ, അബുദാബിയിൽ ഷെയ്ഖ് സായിദ് റോഡിൽ നല്ലൊരു ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ വേറെ ചെറിയ റോഡിലൂടെ വരാൻ പറ്റും. മെയിൻ റോഡിലൂടെ തന്നെ വരേണ്ട വാഹനങ്ങളൊന്നും അവിടെ നിന്ന് ഇങ്ങോട്ട് ദുബായിലേക്ക് എത്തില്ല. ആ ബ്ലോക്ക് തീർത്താൽ തന്നെ എത്തുള്ളൂ. എവിടെയെങ്കിലും ഒരു പോയിന്റിലായിരിക്കും സംഭവം ബ്ലോക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ആ ജാം അതുപോലെയാണ് വൈദ്യുതിയുടെ കാര്യവും. ഒന്ന് കാറ്റടിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഹാജിയാരുടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു മരം ഈ വരുന്ന മെയിൻ ലൈനിലേക്ക് വീണ് കഴിഞ്ഞാൽ മൊത്തം ബ്ലോക്കായി. ചിലപ്പോൾ ഇടുക്കിയിൽ നിന്ന് വരുന്ന കറണ്ടാകും, അല്ലെങ്കിൽ ആന്ധ്രയിൽ നിന്നാകും, അല്ലെങ്കിൽ കർണാടകത്തിൽ വേറെ മൈസൂരിനാകും, അല്ലെങ്കിൽ ഇനി ഉത്തരേന്ത്യയിൽ നിന്ന് വേറെ എവിടെന്നെങ്കിലും ആവും. ഈ കറണ്ട് വരുന്ന ഭാഗത്ത് ഇപ്പൊ നമുക്കറിയാം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വയനാട്ടിലൂടെ വരുമ്പം വയനാട് ചുരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ ടവർ കാണാം. 2,20,000 വോൾട്ടിന്റെ കോഴിക്കോട്ടേക്ക് വരുന്ന ലൈനാണത്. അതിലെവിടെയെങ്കിലും ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എന്തായിപ്പോകും, നമ്മളെ കറണ്ട് അവിടോട് കൂടിയിട്ട് അന്ന് പിന്നെ കറണ്ട് ഉണ്ടാവില്ല. അത് മറിഞ്ഞു വീണ് കഴിഞ്ഞാലോ അതിലേക്കൊരു മരം വീണ് കഴിഞ്ഞാലോ ഉണ്ടായിട്ടുള്ളത് ഒരേ ഒരു പോയിന്റിലാണ്. പക്ഷെ അത് തീർത്തു കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, കറണ്ട് ഇങ്ങോട്ട് എത്തുള്ളൂ. അപ്പൊ ആ ഒരു പ്രശ്നം ഇടയ്ക്ക് ഞാൻ പറഞ്ഞോന്ന് മാത്രം. അങ്ങനെയാണ് നമുക്കൊരു മഴ വന്നു കഴിഞ്ഞാൽ ഈ കറണ്ട് പോകുന്നത്. ഇനി പോവാതിരിക്കാൻ പറ്റുമോ? ഇങ്ങനെ ലൈൻ തമ്മിൽ കൂട്ടിയടിച്ചാലോ അല്ലെങ്കിൽ ഒരു മരം വീണ് കഴിഞ്ഞാലോ കറണ്ട് പോവാതിരുന്നാൽ എന്താ സംഭവിക്കുക? നമ്മളെ സംവിധാനങ്ങളെല്ലാം പൊട്ടിത്തെറിച്ച് ആകപ്പാടെ
നാശമായി പോകും. കാരണം മില്ലി സെക്കൻഡുകൾ മാത്രമേ ഒരു കമ്പി തമ്മിൽ കൂട്ടിയടിച്ചാൽ നിൽക്കാൻ പറ്റുള്ളൂ. ആ മില്ലി സെക്കൻഡിൽ കറണ്ട് പോകാത്ത അവസ്ഥയാണെങ്കിൽ അവിടേക്ക് എവിടെ നിന്നാണോ കറണ്ട് വരുന്നത് ആ ഉപകരണം ഉടനെ പൊട്ടിത്തെറിച്ചു പോകും. കാരണം അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അത്രയും ശക്തമായ. നേരത്തെ നമ്മൾ മിന്നലിന്റെ കാര്യം പറഞ്ഞ പോലെ വൈദ്യുതിയുടെ രണ്ട് കമ്പികൾ, ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും പോലെയാണ്. അത് തമ്മിൽ ഒരിക്കലും നേരിട്ട് കണക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ല. നമ്മൾ പിന്നെ എങ്ങനെ കണക്ട് ചെയ്യുന്നത്? അതിനിടയിൽ ഒരു ലോഡ് വെച്ചിട്ടാണ്. അതിനെ വളരെ കൺട്രോൾ ചെയ്യാനുള്ള സാധനമാണ് നമ്മുടെ ബൾബായാലും ട്യൂബായാലും മറ്റ് സാധനങ്ങളൊക്കെ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള സാധനമാണ്. അത് ഈ പോസിറ്റീവിന്റെയും നെഗറ്റീവിന്റെയും ഇടയിൽ, അല്ലെങ്കിൽ ഫേസിന്റെയും ന്യൂട്രലിന്റെയും ഇടയിൽ കൊടുക്കുമ്പോഴാണ് നമുക്ക് വൈദ്യുതി അതിലൂടെ പ്രവഹിപ്പിക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞു തന്ന ഉസ്താദിന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, വെള്ളത്തിലെ കണികകളിലൂടെ അല്ല നമ്മൾ വൈദ്യുതി ഉൽപാദനം ചെയ്യുന്നത്. ആ വെള്ളം ഉയരത്തിൽ കെട്ടി നിർത്തി അതൊരു പൈപ്പിലൂടെ താഴേക്ക് ഒഴുക്കിയിട്ട് അതിൽ നിന്ന് നമ്മൾ സാധാരണ കാണുന്ന ജനറേറ്റർ, ആ ജനറേറ്റർ നമുക്ക് ഏത് രീതിയിലും കറക്കാം. ഡീസൽ കൊണ്ട് കറക്കാം, വെള്ളത്തിന്റെ ചാടി വരുന്ന വെള്ളത്തിന്റെ ശക്തി കൊണ്ട് കറക്കാം, അല്ലെങ്കിൽ ന്യൂക്ലിയർ പവറിലൂടെ കറക്കാം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും കറക്കാം. അപ്പോൾ ഇങ്ങനെ കറക്കിയിട്ട് എങ്ങനെ ആയാലും തിരിയുന്നത് ജനറേറ്റർ തന്നെ. ആ ജനറേറ്ററിൽ നിന്നാണ് നമ്മൾ കറണ്ട് എടുക്കുന്നത്. ഉസ്താദിന്റെ കൂടുതൽ എന്തോ സംശയം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഉസ്താദിലേക്ക് ഞാൻ മൈക്ക് കൈമാറുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ജസാക്കുമുല്ലാഹു ഖൈറുൽ ജസാ. അപ്പോൾ അതിന്റെ വിശദീകരണം മനസ്സിലായി. പിന്നെ ഈ കൊള്ളിമീനിനെ കുറിച്ച് ഞാൻ അതിൽ കൂടി ചോദിച്ചിരുന്നു, അതും കൂടി ബന്ധമുണ്ടോ എന്നുള്ളത് പിന്നെ അത് പറയുന്നു പ്രതീക്ഷിക്കുന്നു. പിന്നെ അതിനോട് കൂടെ ഈ മേഘത്തിന്റെ കണികകളുടെ സമ്മർദ്ദം മൂലമാണ് ഇപ്പോൾ മിന്ന് ഉണ്ടാകുന്നത് എന്നൊന്ന് മനസ്സിലായി. അപ്പൊ ഈ മേഘത്തിന്റെ സമ്മർദ്ദം എന്നുള്ളത് എല്ലാ കാലഘട്ടത്തിലും ഈ മേഘങ്ങളുണ്ടല്ലോ. വേനൽക്കാലത്തും വർഷക്കാലത്തും മേഘങ്ങൾ ശക്തമായുണ്ട്. ഇപ്പൊ ഏത് കാലത്തും ഉണ്ട് നമുക്ക് മനസ്സിലാണ്. പ്ലെയിനിലൂടെ സഞ്ചരിക്കുമ്പോഴാണത്തെ ആ മേഘങ്ങളുടെ കട്ടിയും കനവും അതെല്ലാം കൂടി മഴയായി പെയ്യുകയാണെങ്കിൽ ഇവിടെ ആ ജലപ്രളയാവും തോന്നും. അത്രമാത്രം മേഘത്തിന്റെ കട്ടിയുള്ള കണികകളാണ് കാണുന്നത്. കിലോമീറ്റർ കണക്കിന് ആയം കൂട്ടുകയാണെങ്കിൽ അത്രമാത്രം മേഘങ്ങൾ അവിടെ കാണുന്നുണ്ട്. ഏത് കാലഘട്ടത്തിൽ നമ്മൾ പ്ലേറ്റിലൂടെ സഞ്ചരിക്കുകയാണെങ്കിലും. അപ്പൊ എല്ലാ കാലഘട്ടത്തിലും ഈ മേഘവും അതുപോലുള്ള സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മിന്നറിയുന്നതൊക്കെ നമ്മൾ സാധാരണ ഈ വർഷക്കാലത്താണ് വളരെ കൂടുതലായി കാണുന്നത്. അല്ലാത്ത സമയത്ത് മഴ പെയ്യാതിരിക്കുന്ന സമയത്ത് ഇത് കാണൽ വളരെ കുറവാണ്. അപ്പോ അതിനുള്ള സംവിധാനം എന്താ? നമ്മൾ കാണാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ വർഷക്കാലത്ത് കാണാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണോ എന്നാണ് ഒരു സംശയം. ഇത് പൊട്ടത്തരാണെങ്കിൽ ക്ഷമിക്കണം എന്നും അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും. അസ്സലാമു വറഹ്മത്തുള്ളാഹി. ഉസ്താദ് ചോദിച്ചത് പൊട്ടത്തരൊന്നുമില്ല, ഒരു സാധാരണ രീതിയിൽ ഉണ്ടാവാറുള്ള സംശയം തന്നെ. പക്ഷെ ഈ സീസൺ വെച്ചിട്ട് എങ്ങനെ ഈ പ്രതിഭാസം ഉണ്ടാകുന്നു എന്നുള്ളത് അതിനെക്കുറിച്ച് വായിച്ചിട്ട് പറയുന്നത്, അത് ഈ മിന്നലിനെ കുറിച്ച് ശരിയായ ആ പ്രതിഭാസത്തിന്റെ യഥാർത്ഥ കാര്യങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള ഇനിയും പഠനങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. അതെങ്ങനെ ആ പ്രത്യേക സമയത്ത് ഉണ്ടാകുന്നു, അതെങ്ങനെയാണ് ഒരുമിച്ച് കൂടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഈ താപനിലയിൽ വരുന്ന വ്യത്യാസം മൂലം ആണ് അതുണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്രത്യേക സീസണിൽ അല്ലെങ്കിൽ പ്രത്യേക സമയത്ത് എങ്ങനെ ഈ ഒരു പ്രതിഭാസം ഉണ്ടാകുന്നു എന്നുള്ളതിന് ഞാൻ അതിൻ്റെ ഒരു ആൻസർ എവിടെയും വായിച്ച് കണ്ടിട്ടില്ല. പക്ഷെ അതുണ്ടാകും, ആൻസർ ഇല്ലാത്ത ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്തായാലും അത് പിന്നെ കൂടുതൽ വായിക്കുകയല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പറയുന്നത് കൂടുതൽ അതിനെക്കുറിച്ച് ഇനിയും റിസർച്ച് നടക്കാനുണ്ട്. എങ്ങനെ ഈ പ്രതിഭാസം തന്നെ എങ്ങനെ പ്രത്യേക രീതിയിൽ ഉണ്ടാവുന്നു, ആ ഊർജം നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് അങ്ങനെ കൂടുതൽ ഗവേഷണങ്ങൾ നടക്കാനുണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ മറ്റെവിടെയെങ്കിലും ഉണ്ടാവില്ല എന്ന് ഞാനീ പറഞ്ഞതിന് അർത്ഥമില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ കൊള്ളിമീൻ്റെ കാര്യം പറഞ്ഞു. കൊള്ളിമീൻ ഉൽക്കകളിൽ നിന്ന് അല്ലേ, ഉൽക്കകൾ ഈ ഗ്രഹങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന പ്രതിഭാസമല്ലേ, അതും ലൈറ്റ്നിങ്ങുമായിട്ട് റിലേഷൻ ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ജനറൽ നോളൊക്കെ ഒരുപാട് നമ്മുടെ
അഡ്മിൻ സുഹൃത്തുക്കളും നമ്മളെ പ്രിയപ്പെട്ട ശ്രോതാക്കളൊക്കെ ധാരാളം ഉണ്ടാകും. കൊള്ളിമീൻ എന്ന് പറയുന്നത് വേറെ ഒരു പ്രതിഭാസമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ലൈറ്റ്നിങ് മിന്നലുമായിട്ട് അതിന് കൂടുതൽ റിലേഷൻ ഉള്ളതായിട്ട് അറിവില്ല. മിന്നലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, ഒരുപാട് ഇലക്ട്രോണ് അല്ലേ, അത് വേറെ. അതെ, ഒരുപാട് ഇലക്ട്രോണ് ഇപ്പോൾ നെഗറ്റീവ് ചാർജ് ഇങ്ങനെ ഭൂമിയുടെ മുകളിൽ കുമിഞ്ഞു കൂടിയിട്ട് മേഘത്തിനോട് ചേർന്ന് കൂടിയിട്ട് താഴത്തേക്ക് പോസിറ്റീവ് ചാർജ് ആയിട്ടുള്ള താഴത്തെ ഭൂമിയിലേക്ക് വരുന്നതാണ് ശരിക്കും മിന്നലെന്ന്. അപ്പോൾ നമുക്ക് ഇനി ഈ മിന്നലുകളിലുള്ള എന്തൊക്കെ മുൻകരുതലുകൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഒന്ന്, തുറസ്സായ നിരപ്പുള്ള സ്ഥലത്ത് നിൽക്കുന്ന മനുഷ്യന് അവിടെയുള്ള ഏറ്റവും ഉയരം കൂടിയ വസ്തു എന്ന നിലയിൽ ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്. എങ്ങനെ? തുറസ്സായ നിരപ്പുള്ള സ്ഥലത്ത് ഇടിമിന്നലുള്ള സമയത്ത് എടുക്കേണ്ട മുൻകരുതലുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലെന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. തുറസ്സായ നിരപ്പുള്ള സ്ഥലത്ത് നിൽക്കുന്ന മനുഷ്യന് അവിടെയുള്ള ഏറ്റവും ഉയരം കൂടിയ വസ്തു എന്ന നിലയിൽ ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന്. എന്നുവെച്ചാൽ ഒരു മരുഭൂമിയിൽ ഇടിമിന്നൽ ഉണ്ടാകുന്ന സമയത്ത് അവിടെ വേറെ ഒരു സംഗതിയും ഇല്ല, മരങ്ങളും ഇല്ല, ബിൽഡിംഗ് ഇല്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത്, നമ്മൾ തുറസായ സ്ഥലത്ത് ഒരു മനുഷ്യൻ നിൽക്കുകയാണെങ്കിൽ അവിടെയുള്ള ഏറ്റവും ഉയരം കൂടിയ വസ്തു എന്ന് പറയുന്നത് നമ്മളാണ്, ആ മനുഷ്യനാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള അവസ്ഥയിൽ ആ ആൾക്ക് മിന്നലേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ ഇടിമിന്നലുള്ളപ്പോൾ കളിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ അതിന് ആ തുറസായ സ്ഥലത്ത് ജോലി എടുക്കുക, ജലാശയങ്ങളിൽ നീന്തുക, പിന്നെ ഈ തോണി, അതായത് വള്ളം, അതുപോലെ ബോട്ട്, സൈക്കിള്, മോട്ടോർ സൈക്കിള് എന്നിവയിൽ സഞ്ചരിക്കുക, അതേപോലെ ബീച്ചിൽ ഇരിക്കുക, പട്ടം പറത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലെന്നാണ് പറയപ്പെടുന്നത്. ആ സമയം നമ്മെക്കാൾ പൊക്കത്തിലുള്ള ചെടികളോ മരങ്ങളോ വളർന്നു നിൽക്കുന്ന ഇടങ്ങളിൽ അഭയം തേടുന്നതാണ് നല്ലത് എന്ന് പറയപ്പെടുന്നു. കിട്ടിയില്ലേ? ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ തുറസ്സായ ഒരു മരങ്ങളോ ബിൽഡിങ്ങോ ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത്, നിരപ്പുള്ള സ്ഥലത്ത് നിൽക്കുന്ന ഒരു മനുഷ്യന് അവിടെയുള്ള ഏറ്റവും ഉയരം കൂടിയ വസ്തു എന്നുള്ള നിലയിൽ അയാൾക്ക് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന്. ഇങ്ങനെ ഇടിമിന്നൽ ഉള്ളപ്പോൾ കളിക്കുന്നത്, അതുപോലെ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്നത്, അതുപോലെ ജലാശയങ്ങളിൽ നീന്തുന്നത്, ഈ തോണിയിലൊക്കെ പോകുന്നത്, ബോട്ട്, തോണി അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ പോകുന്നത്, അതുപോലെ മോട്ടോർ സൈക്കിളിൽ പോകുന്നത്, അതുപോലെ ഈ ബീച്ച് ഒരു തുറസായ സ്ഥലമാണല്ലോ, ബീച്ചിലിരിക്കുക, അതേപോലെ പട്ടം പറത്തുക എന്ന് പറയുമ്പം ശരിക്കും പിന്നെ കുട്ടികൾ ചെയ്യുന്ന പണിയാണ്. അപ്പൊ ഈ പട്ടം പറത്തുന്ന സമയത്ത് പട്ടത്തിന്റെ നൂല് വരെ നമുക്ക് അതിന്റെ ഒരു ഇതായിട്ട് ആക്ട് ചെയ്യാം. നമുക്ക് ഈ വൈദ്യുതി പാസ് ചെയ്യാനുള്ള ഒരു, അല്ലെങ്കിൽ ഷോക്ക് ഏൽക്കാനുള്ളതായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ സമയം നമ്മെക്കാൾ പൊക്കത്തിലുള്ള ചെടികളോ അല്ലെങ്കിൽ മരങ്ങളോ എന്തെങ്കിലും വളർന്നു നിൽക്കുന്ന ഇടങ്ങളിൽ അഭയം പ്രാപിക്കുന്നതാണ് നല്ലത് എന്നാണ് ഈ മിന്നലിന്റെ ഒരു നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്. ഇലക്ട്രിക് ലൈനിന്റെ അടിയിൽ നിൽക്കുന്നത് എന്തായാലും സുരക്ഷിതമല്ല എന്ന് തന്നെ മനസ്സിലാക്കുക. ഈ പോയിന്റ് മനസ്സിലായല്ലേ? ഞാൻ 2 തവണ പറഞ്ഞു അല്ലേ? ഒരിക്കൽ കൂടി അത് ആവർത്തിക്കുന്നു. നിരപ്പായ സ്ഥലത്ത് നമ്മൾ മിന്നലുള്ള സമയത്ത് നിൽക്കാതിരിക്കുക. അതേപോലെ തോണിയിലോ അല്ലെങ്കിൽ ബോട്ടിലോ ഒക്കെ യാത്ര ചെയ്യുന്നത് ആ സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. മോട്ടോർ സൈക്കിളിലുള്ള യാത്ര, അതുപോലെ ഈ ബീച്ചിൽ പോയിട്ടിരിക്കുന്നത് മിന്നലുള്ള സമയത്ത് നല്ലതല്ല, പട്ടം പറത്തുന്നത് നല്ലതല്ല. അപ്പൊ നമ്മൾ ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെക്കാൾ പൊക്കത്തിലുള്ള ചെടികളോ മരങ്ങളോ എന്തെങ്കിലും വളർന്നു നിൽക്കുന്ന ഇടങ്ങളിൽ അഭയം പ്രാപിക്കുന്നതാണ് ആ സമയത്ത് നല്ലത് എന്നാണ് ഈ പറഞ്ഞ ഒന്നാമത്തെ പോയിന്റ്. ഇടിമിന്നലിനെതിരെ നമ്മൾ എടുക്കേണ്ട ഒരു പിന്നെ എന്താണ് തായദ്ദീൻ സാഹിബ് എന്തോന്ന് ടെക്സ്റ്റ് കാണുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. ഓക്കെ, ഇൻഷാ അല്ലാഹ് മൈക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും ഡൗട്ടാണെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യായിരുന്നു. ബഹുമാനപ്പെട്ട തായദ്ദീൻ സാഹിബിന്റെ ഒരു ടെക്സ്റ്റ് കണ്ടതുകൊണ്ട് ചോദിച്ചതാണ്. ഇൻഷാ അല്ലാഹ് അപ്പം അടുത്ത കാര്യം നോക്കാം. ഈ നമ്മൾ കുറെ മരത്തിന്റെ കൂട്ടങ്ങൾ ഉണ്ടെങ്കിൽ ഏറ്റവും ഉയരം കൂടിയ മരത്തിന്റെ ചുവട്ടിൽ ഒരിക്കലും നമ്മൾ അഭയം പ്രാപിക്കാൻ ശ്രമിക്കരുത്. എങ്ങനെ? ഒരുപാട് മരങ്ങൾ ഉണ്ടെങ്കിൽ ഏറ്റവും ഉയരം കൂടിയ മരത്തിന്റെ ചുവട്ടിൽ നമ്മൾ ഒരിക്കലും അഭയം പ്രാപിക്കാൻ ശ്രമിക്കരുതെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ
അത്തരം മരങ്ങളിൽ ഇടിമിന്നലേറ്റാൽ അതിൽ നിന്നു നമ്മിലേക്ക് പാർശ്വ ഇടി ഏൽക്കാൻ സാധ്യതയുണ്ടെന്ന്. കാരണം ഒരു കൂട്ടത്തില് ഏറ്റവും ഉയരമുള്ളതിനാണ് സാധ്യത. ആ ഭാഗത്ത് ഏരിയയിലേക്ക് മിന്നൽ വരുന്ന സമയത്ത് ആ കൂട്ടത്തിൽ ഒരു പ്രത്യേക പോയിന്റ്, അവിടെ എന്താണോ ഉയരമുള്ള സാധനം ഉള്ളത് അതിലേക്ക് ഇലക്ട്രിക്കൽ കണ്ടക്ഷൻ ഉള്ള വൈദ്യുത പ്രവാഹം സുഗമമാക്കുന്ന എന്തെങ്കിലും സാധനമുണ്ടെങ്കിൽ അതിലേറ്റവും ഉയരമുള്ളതിലേക്കാണ് വൈദ്യുതി പ്രവഹിക്കാനുള്ള ഉള്ളത്. അപ്പൊ നമ്മള് ഇപ്പം ഇടിമിന്നൽ കണ്ടു, നമ്മളൊരു തുറസായ സ്ഥലത്തായിരുന്നു. ആ സമയത്ത് നമ്മൾ ഓടിയിട്ട് മരത്തിന്റെ ചോട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉയരമുള്ളതിന്റെ ചോട്ടിൽ പോയി നിൽക്കരുത്. അതിൽ ആ കൂട്ടത്തിൽ കുറച്ചൊക്കെ ചെറുതായ സാധനങ്ങളിൽ അഭയം പ്രാപിക്കുന്നതാണ് നല്ലത്. കാരണം ഏറ്റവും ഉയരമുള്ളതാണെങ്കിൽ അതിൽ ഇത് വരാൻ സാധ്യത, ഇടിമിന്നൽ അതിനെ ഏൽക്കാനും അതിലൂടെ നമ്മിലേക്ക് അത് ഏൽക്കാനുമുള്ള സാധ്യതയുണ്ടെന്നാണ് സയൻസ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഇത് വല്ലാത്ത പ്രതിഭാസമാണ്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ടി ഹസൻ ഉസ്താദിന് അല്ലാഹു ആഫിയത്ത് ദീർഘായുസ്സ് കൊടുക്കട്ടെ, ഉസ്താദ് അതിനെക്കുറിച്ചൊരു ആയത്ത്, നമ്മൾ ഈ സാധാരണക്കാരെ നമുക്ക് അതിന്റെ ഖുർആനിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. ഉസ്താദ് അതിന്റെ ഒരു ഇസ്ലാമിക ബേസിക് ആയിട്ടുള്ള കാര്യം ഉസ്താദ് പറയുകയുണ്ടായി. ഉസ്താദ് ഇപ്പൊ എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഉസ്താദ് തന്നെ ഇൻഷാ അല്ലാഹ് മൈക്കിലേക്ക് ഒന്ന് വിശദീകരിച്ചാൽ വളരെ സന്തോഷമായിരുന്നു. അപ്പോ ഉസ്താദ് സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഉസ്താദ് പറഞ്ഞ കാര്യം ത്തിന്റെ ഡീറ്റെയിൽസ് ഓക്കെ. ഇവിടെ പറയുന്നത് വൃക്ഷക്കൂട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ മരത്തിന്റെ ചുവട്ടിൽ നമ്മൾ അഭയം പ്രാപിക്കരുത്. എന്തുകൊണ്ടെന്നാൽ അത്തരം മരങ്ങളിൽ ഇടിമിന്നലേറ്റാൽ അതിൽ നിന്ന് നമ്മിലേക്കും അതിന്റെ എഫക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് രണ്ടാമത്തെ മുൻകരുതലുകളായിട്ട് രണ്ടാമത്തെ കാര്യമായിട്ട് പറയുന്നത്. അപ്പൊ സയൻസിൽ പറയുന്നതൊക്കെ നമുക്ക് പ്രായോഗികമായിട്ട് ചെയ്തു നോക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു ഇത് വല്ലാത്തൊരു പ്രതിഭാസമായതുകൊണ്ട് 100% ഇതൊന്നും എഫക്റ്റീവ് ആയിക്കൊള്ളണമെന്നില്ല. കുന്നിന് മുകളിലാവുമ്പോൾ ആ കുന്നിന് മുകളിലുള്ള മരത്തില് ഏറ്റവും ഉയരമുള്ള മരത്തിന്റെ ചോട്ടിൽ പോകാതിരിക്കുക എന്നല്ലേ അപ്പൊ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അവിടെ ഉള്ളതിൽ കുറച്ച് താഴ്ന്നു നിൽക്കുന്ന ഭാഗത്തേക്കോ പരമാവധി ഉയരം ഇച്ചിരി കുറഞ്ഞ ഭാഗം ഉണ്ടെങ്കിൽ ആ ഭാഗത്തേക്കോ, അല്ലെങ്കിൽ അവിടെ ഉള്ളതിൽ കുറച്ചുകൂടി വലിയ മരങ്ങൾ ഉണ്ടെങ്കിൽ അതിനടുത്ത് നിൽക്കാതെ കുറച്ച് ചെറിയ മരത്തിന്റെ അടുത്തേക്കോ ഒക്കെ മാറി നിൽക്കുക എന്നേ ഇപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മീൻ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ വീടിന്റെ അകത്താണെങ്കിൽ വീടിന്റെ അകത്തായാലും പുറത്തായാലും കൂട്ടം കൂടി നിൽക്കുന്നത് നല്ലതല്ല എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ ഒരു വീട്ടിലുള്ള അംഗങ്ങളെല്ലാവരും കൂടി ഈ മിന്നലുണ്ടാകുന്ന സമയത്ത് കൂട്ടം കൂടി നിൽക്കുന്നത് നല്ലതല്ലാന്ന്. മിന്നലിന്റെ ഭീഷണി ഉണ്ടെങ്കിൽ കൂട്ടം പിരിഞ്ഞു പോകുന്നതായിരിക്കും ഉചിതം. ഒറ്റക്കൊറ്റക്കായിട്ട് മാറി മാറി നിൽക്കുന്നതാണ്. ഒന്നിച്ച് കൂട്ടമായിട്ട് നിൽക്കുന്നത് ഗുണകരമല്ല എന്നാണ് പറയപ്പെടുന്നത്. മിന്നലുണ്ടാകുന്ന സമയത്ത് കൂട്ടം കൂടി നിൽക്കുന്നത് മനസ്സിലായോ? വീടിന്റെ അകത്തായാലും വേണ്ടില്ല പുറത്തായാലും വേണ്ടില്ല, നമ്മൾ ഒരു കൂട്ടമായിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിന്നലുണ്ടാകുന്ന സമയത്ത് കൂട്ടം കൂടി നിൽക്കുന്നത് നല്ലതല്ല. ഒറ്റയായിട്ട് നിൽക്കുന്നതാണ് നല്ലതെന്നാണ് പറയപ്പെടുന്നത്. മാഷാ അല്ലാഹ് നമ്മുടെ യാ സയ്യിദി. അപ്പോ മനസ്സിലായല്ലോ അല്ലേ? ഈ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീടിന്റെ അകത്തായാലും പുറത്തായാലും കൂട്ടം കൂടി നിൽക്കുന്നത് നല്ലതല്ല. മിന്നൽ ഭീഷണി ഉണ്ടെങ്കിൽ കൂട്ടം പിരിഞ്ഞു പോകുന്നതാണ് ഉചിതം. നേരെ തല തിരിച്ചാ ചെയ്യാറുന്നല്ലേ, പേടിച്ചിട്ട്. മുഹമ്മദ് അൻവർ പറയുന്ന പോലെ, അൻവർ സാഹിബ് പറയുന്ന പോലെ പേടിച്ചിട്ട് നമ്മൾ ഒന്നായിട്ടില്ലേ കൂട്ടം കൂടി എല്ലാവർക്കും ഒരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടിയും മിന്നലൊക്കെ ഉണ്ടാകുമ്പോൾ ജനലൊക്കെ ഇങ്ങനെ കാറ്റും അടയലും എല്ലാം കൂടി ആയിട്ട് ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു സമാധാനത്തിന് നമ്മൾ ഒരുമിച്ച് അല്ലേ ഒരു ആകപ്പാടെ ഇത്തവണ ഈ വേനൽക്കാലത്തിന്റെ വേനൽ മഴ ആദ്യം തന്നെ വന്ന സമയത്തുണ്ടായ ഇടിയും മിന്നലൊക്കെ ഈ താഴെയൊക്കെ വീണിങ്ങനെ പൊട്ടി കേൾക്കുമ്പോഴേ ഇടിയുടെ ആഘാതവും ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സ്ഥലങ്ങളിൽ ട്യൂബ് ലൈറ്റും ഫാനും എല്ലാം പോയി. അതെ, അതൊന്നും പിന്നെ വെള്ളമുള്ള സ്ഥലത്ത് അത് പിന്നെ നമ്മൾ നോക്കാം. ഇതിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ബാത്റൂമിൽ കുളിക്കുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഓരോ കാര്യങ്ങളും പരമാവധി ഇപ്പൊ ഈ ജനലിന്റെയും അത് ചെറിയ റൂമല്ലേ, അപ്പൊ ജനലിന്റെ ഒക്കെ അടുത്തായിട്ടില്ല വരിക. അപ്പൊ ഒരു റൂമിൽ നിൽക്കുകയാണെങ്കിൽ അതിന്റെ സെന്ററിൽ നിൽക്കണല്ലോ എന്നാ പറയാ. അപ്പൊ ബാത്റൂം ശരിക്കും പറഞ്ഞാൽ ചെറിയ റൂമാണ്. അപ്പൊ അതിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ ഇപ്പൊ ഷവറാണെങ്കിലും അല്ല ഇരുമ്പിന്റെ പൈപ്പാണെങ്കിൽ അത് നമ്മുടെ അടുത്തുണ്ടാകും. ഇപ്പൊ ലോഹഭാഗങ്ങളൊക്കെ തൊട്ടുകൊണ്ടും അതിന്റെ അടുത്തൊക്കെ നിൽക്കുന്ന എന്തായാലും സുരക്ഷിതല്ല. അപ്പൊ ആ സമയത്ത് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ പരമാവധി അത് ചെറിയ റൂമും ആയതുകൊണ്ട് ചുമരിന് അടുത്തായിരിക്കുമല്ലോ. അതെ,
അപ്പൊ ആ നിലക്ക് നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ അപ്പൊ ആ സമയത്ത് കുളി ഒഴിവാക്കുന്നതല്ലേ നല്ലത് മൊയ്നുസ്താദേ, അല്ലേ? ആ നിലക്ക് അതിന്റെ ഇപ്പൊ ഇവിടെ ഒരു പോയിന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ട് പറയല്ല, നമ്മൾ ഇപ്പൊ ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് ലോജിക്കായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ രീതിയിലായിരിക്കും നല്ലത് എന്ന് അതിനെക്കുറിച്ച് പറയാം. പിന്നെ ഇടിമിന്നലുള്ള അവസരങ്ങളിൽ കന്നുകാലികളെ, അതായത് ഈ പോത്തിനെയും മൂരിയെയും ഒന്നേ മൈതാനങ്ങളിലും തുറസായ സ്ഥലത്തൊന്നും മേയാൻ വിടരുതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അല്ലേ? ആ പാവങ്ങൾക്കും മിന്നല് ഉള്ള കാര്യത്തിൽ ആർക്കും ഒഴിവുണ്ടാവില്ലല്ലോ. അപ്പൊ അത് നമുക്ക് ആ പിന്നെ ഈ പശു ആയാലും മൂരി ആയാലും പോത്തായാലും അതിനൊക്കെ എന്തെങ്കിലും അപകടം പറ്റുന്നതിന് കാരണമാവാനുള്ള സാധ്യതയുണ്ട്, അല്ലേ? ഇല്ല, പുഴയിൽ കുളിക്കുന്നത് ആ സമയത്ത് ഒഴിവാക്കുന്നതായിരിക്കും AK ദുബായ് സാഹിബേ നല്ലത്. കാരണം പിന്നെ ഈ എന്താ പറയാ, വൈദ്യുതി തന്നെയാണല്ലോ ഇത്. ലൈറ്റ്നിങ് എന്ന് പറയുന്നത് വൈദ്യുതിയുടെ ഒരു വളരെ കൂടിയ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 4 ലക്ഷം വോൾട്ട് നമ്മൾ കാണുന്ന വൈദ്യുതി എന്ന് പറഞ്ഞു. ഇപ്പം കേരളത്തിലുള്ള ഏറ്റവും വലുത്, അതിന് മുകളിലൊക്കെ ഉണ്ട്, മുകളിലുള്ള വോൾട്ടേജും ഉണ്ട്. അപ്പൊ ഇത് ഭയങ്കര വോൾട്ടേജ് അല്ലേ വരുന്നത്. അപ്പൊ ആ സമയത്ത് ഒരു തുറസായ സ്ഥലത്ത് നമ്മൾ ഇപ്പൊ പുഴയിലാണെങ്കിലും ആ ഏരിയയിലേക്ക് ഒരു മിന്നൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തലയല്ലേ അവിടെ ആ വെള്ളത്തിന്റെ നിരപ്പിനേക്കാണോ ഉയർന്നുണ്ടാവുക, അല്ലേ? വെള്ളത്തിലേക്ക് അഥവാ ഒരു ലൈറ്റ്നിങ് ഇങ്ങോട്ട് പാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയായിരിക്കും ആ പ്രതലത്തിൽ ഏറ്റവും ഉയരത്തിലുണ്ടാവുക. അബൂസുൻ സാഹിബ് എന്താ പറയുന്നത്? എങ്ങനെയൊക്കെ കുളി ഒഴിവാക്കാം എന്ന് നോക്കുകയാണെന്നല്ലേ. എരുമ അഴിക്കാൻ പോയ ഒരു സ്ത്രീ മിന്നലേറ്റ് മരിച്ചു. അതെ അതെ അതെ, കണ്ടോ? ആ അൻവർ സാഹിബ് പറയുന്നത് കഴിഞ്ഞ വർഷം നാട്ടിലെ എരുമ അഴിക്കാൻ പോയ ഒരു സ്ത്രീ മിന്നലേറ്റ് മരിച്ചു. അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ